ഹായ് ഫ്രണ്ട്സ്, ആം നഫിൽ ഹംസ. ഗൾഫ് പേറോളുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റൻ ആണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്നത് യുഎഇയിലുള്ള ഒരു കമ്പനിയിലാണ് വിചാരിക്കുക. നമ്മുടെ കമ്പനിയിൽ എംപ്ലോയി ആണ് മനോജ് കുമാർ. നമ്മുടെ മാർക്കറ്റിംഗ് മാനേജർ ആണ്. ആളുടെ സ്റ്റാൻഡേർഡ് ബേസിക് പെർ മന്ത് വരുന്നത് ഇത്രയും, സ്റ്റാൻഡേർഡ് അലവൻസ് പെർ മന്ത് വരുന്നത് ഇത്രയാണ്. ഓക്കെ. ആൾ ജനുവരി മാസം 4 ഡേയ്സ് അൺപെയ്ഡ് ലീവ് എടുത്തിട്ടുണ്ട്. ആളുടെ ഓവർ ടൈം ഹവേഴ്സ് ജനുവരിയിൽ വരുന്നത് 28 hours ആണ്. ഈ 28 hours 16 hours കാൽക്കുലേഷൻ വരുന്നത് ഓവർ ടൈം കാൽക്കുലേഷൻ വരുന്നത് 1.25 times വെച്ചിട്ടും ബാക്കി 12 hours വരുന്നത് 1.50 times വെച്ചിട്ടാണ്. ഓക്കെ. അപ്പോൾ ആളുടെ സാലറി കാൽക്കുലേറ്റ് ചെയ്യണം. ആൾക്ക് സാലറിയിൽ ഇൻസെൻറ്റീവ്സ് കൂടി വരുന്നുണ്ട്. ഇൻസെൻറ്റീവ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ബേസ്ഡ് ഓൺ ഗ്രോസ് പ്രോഫിറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ആൾക്ക് ടാർജറ്റ് കമ്മി കൊടുത്തിട്ടുള്ളത് മിനിമം 200,000 dirhams സെയിൽസ് ആണ് നടത്തേണ്ടത്, എക്സ്ക്ലൂഡ് വാറ്റ്. ഓക്കെ. അപ്പോൾ ആ 200,000 മിനിമം കഴിഞ്ഞിട്ട് പിന്നാളെ ചെയ്യുന്ന സെയിൽസ്, 200,000 മേലേക്ക് വരുന്ന സെയിൽസ്, ആ സെയിൽസിൻ്റെ ഗ്രോസ് പ്രോഫിറ്റ്, ഗ്രോസ് പ്രോഫിറ്റിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഇൻസെൻറ്റീവ്സ് വരുന്നത്. അപ്പോൾ 200,000 മേലേക്ക് ആൾ ചെയ്യുന്ന സെയിൽസ്, എക്സ്ക്ലൂഡ് വാറ്റ്, അതിൻ്റെ ഗ്രോസ് പ്രോഫിറ്റ് കാണണം. ഗ്രോസ് പ്രോഫിറ്റിൻ്റെ റേറ്റ് കൂടെ പറഞ്ഞിട്ടുണ്ട് 30% ഓൺ കോസ്റ്റ് ആണ്. അപ്പോൾ ഗ്രോസ് പ്രോഫിറ്റ് കണ്ടിട്ട് ആ ഗ്രോസ് പ്രോഫിറ്റിൻ്റെ 5% ആൾക്ക് ഇൻസെൻറ്റീവ്സ് വരുന്നത്. ഓക്കെ. അപ്പോൾ ഇവിടെ ആളുടെ ജനുവരി മാസത്തെ സെയിൽസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ തന്നിട്ടുണ്ട്. ഇതാണ് സെയിൽസിൻ്റെ ഡീറ്റെയിൽസ്, ഇതിൽ 5% ഇൻക്ലൂഡ് ആണ്. ഓക്കെ. ഇൻഫർമേഷൻ കൊടുത്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ആളുടെ ഇൻസെൻറ്റീവ്സ് കൂടി കാൽക്കുലേറ്റ് ചെയ്യുക. ഓക്കെ. എന്നിട്ട് ആൾക്ക് ടോട്ടൽ കൊടുക്കേണ്ട സാലറി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുക.